നമസ്കാരം. സ്കൂൾ വിദ്യാർത്ഥികളുടെ പരീക്ഷ അടുത്ത ഘട്ടത്തിലോ പരീക്ഷ നടക്കുമ്പോഴോ ആണ് സാധാരണഗതിയിൽ സ്വകാര്യ ബസ് സമരം ആരംഭിക്കാറുള്ളത്. തങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ എത്രയും പെട്ടെന്ന് അംഗീകരിച്ച് സമരം ഒത്തുതീർപ്പാക്കാനുള്ള സമ്മർദ്ദ തന്ത്രമെന്ന നിലയിലാണ് ബസ് ഉടമകൾ ഈ സമയം തന്നെ തിരഞ്ഞെടുക്കുന്നത്. ഇത്തവണ സ്കൂൾ വാർഷിക പരീക്ഷ നടന്നുകൊണ്ടിരിക്കെയാണ് ചാർജ് വർധന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബസ് സമരം. ഇത് സാധാരണ യാത്രക്കാരെ, വിശേഷിച്ച് പരീക്ഷയ്ക്ക് പോകുന്ന വിദ്യാർത്ഥികളെയും ചികിത്സക്കായി ആശുപത്രിയിലേക്ക് പോകേണ്ട രോഗികളെയും വല്ലാതെ പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിദ്യാർത്ഥികളിൽ 90% ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെയാണ്. കോവിഡിന് മുമ്പ് 12,000 സ്വകാര്യ ബസ്സുകളാണ് സംസ്ഥാനത്ത് സർവീസ് നടത്തിയിരുന്നത്. ഓടുന്നതാവട്ടെ, കോവിഡിന് ശേഷം പകുതി ബസ്സുകൾ മാത്രം. സമരം ജനത്തെ ബാധിക്കാതിരിക്കാൻ KSRTC യൂണിറ്റുകളിലുള്ള മുഴുവൻ ബസ്സും സർവീസിനിറക്കാനും ആശുപത്രി, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ കേന്ദ്രങ്ങളിലേക്ക് പ്രത്യേക സർവീസ് നടത്താനും നിർദ്ദേശം നൽകുകയും ജീവനക്കാരുടെ അവധിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും സ്വകാര്യ ബസ്സുകളെ അപേക്ഷിച്ച് എണ്ണത്തിൽ കുറവായ KSRTC സർവീസുകൾ യാത്രക്കാരിൽ ചെറിയൊരു വിഭാഗത്തിന് മാത്രമേ പ്രയോജനം ചെയ്യുന്നുള്ളൂ. ഒരു ബസ്സിൽ ദിവസം 600 ആളുകൾ യാത്ര ചെയ്യുന്നു എന്ന് കണക്കാക്കിയാൽ സ്വകാര്യ ബസ്സുകൾ ദിനം പ്രതി 50 ലക്ഷത്തോളം യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്നുണ്ട്. സർക്കാർ എത്ര ഉണർന്നു പ്രവർത്തിച്ചാലും ദുർബലമായ KSRTC സംവിധാനത്തിന് ഇത്രയും യാത്രക്കാരെ ഉൾക്കൊള്ളാനാവില്ലെന്നത് വ്യക്തമാണ്. സാധാരണ ദിവസത്തെ KSRTC യാത്രക്കാരുടെ എണ്ണം 18 ലക്ഷമാണെന്നാണ് ഏകദേശ കണക്ക്. ഇന്ധനവില അടിക്കടി വർദ്ധിച്ചിട്ടും ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. മിനിമം ചാർജ് 12 രൂപയായി ഉയർത്തുക, കിലോമീറ്റർ നിരക്ക് 1 രൂപ 10 പൈസയായി വർദ്ധിപ്പിക്കുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് 6 രൂപയാക്കുക, കോവിഡ് കാലത്തെ നികുതി ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ബസ് ഉടമകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ വർഷം നവംബർ 9 മുതൽ പണിമുടക്ക് സമരം പ്രഖ്യാപിച്ചതാണ്. ബസ് ഉടമകളുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും താമസിയാതെ അത് പരിഗണിക്കുമെന്നും സർക്കാർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് അന്ന് സമരം പിൻവലിച്ചത്. മാസങ്ങൾ കടന്നുപോയിട്ടും ടിക്കറ്റ് നിരക്ക് വർധനയും മറ്റ് ആവശ്യങ്ങളും അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് വീണ്ടും സമരം പ്രഖ്യാപിക്കേണ്ടി വന്നതെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. ന്യായം എന്താണെങ്കിലും സമരത്തിനടുത്ത സമയം ശരിയായില്ല. ഗതാഗത മന്ത്രി അഭിപ്രായപ്പെട്ടതുപോലെ സ്കൂൾ വാർഷിക പരീക്ഷ കാലത്തെ പണിമുടക്ക് വിദ്യാർത്ഥികളെ ദുരിതത്തിലാക്കുന്നതും ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണ്. ബസ് ചാർജ് വർധന സർക്കാർ തത്വത്തിൽ അംഗീകരിച്ച സാഹചര്യത്തിൽ വിശേഷിച്ചും വർധന എന്നു മുതൽ നടപ്പാക്കണമെന്നതിലും വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ചും മാത്രമേ ഇനിയും തീരുമാനമാകാനുള്ളൂ. സ്വകാര്യ ബസ് ഉടമകൾ ചർച്ചയ്ക്ക് വന്നാൽ അവരുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിട്ടുമുണ്ട്. സംസ്ഥാനത്ത് നിലവിലുള്ള ബസ് ചാർജിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ അയൽ സംസ്ഥാനങ്ങളിൽ ബസ്സുകൾ ലാഭകരമായി സർവീസ് നടത്തുന്നുണ്ടെന്ന കാര്യവും ശ്രദ്ധേയമാണ്. അതേസമയം ബസ് നിരക്ക് കൂട്ടാൻ തത്വത്തിൽ തീരുമാനമായ സാഹചര്യത്തിൽ ബസ് ഉടമകളുമായി ചർച്ച ചെയ്ത് സമരത്തിലേക്ക് എത്തിക്കാതെ അവസാനിപ്പിക്കാൻ സർക്കാരും ശ്രമിക്കേണ്ടതായിരുന്നു. ബസ് മുതലാളിമാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്നതെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാടകമാണ് ഗതാഗത വകുപ്പ് ഇപ്പോൾ കളിക്കുന്നത്. ബസ് ഉടമകളും സർക്കാരും ഒത്തുകളിച്ച് ഇടയ്ക്കിടെ ഉയർന്ന ബസ് ചാർജ് അടിച്ചേൽപ്പിക്കുന്നത് ബസ് വ്യവസായത്തിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്നുണ്ടെന്ന വസ്തുത ഇരുവിഭാഗവും കാണാതെ പോകരുത്. 5 വർഷം മുമ്പ് സംസ്ഥാനത്ത് 30,000 സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നവ എണ്ണം 4-1 ചുരുങ്ങി. അതേസമയം സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. 1,000 പേർക്ക് 425 വാഹനമുണ്ട് കേരളത്തിൽ. ദേശീയ ശരാശരി 1,000 പേർക്ക് 18 വാഹനം മാത്രവും. അമേരിക്ക പോലുള്ള വികസിത രാഷ്ട്രങ്ങൾക്കൊപ്പമാണ് കേരളത്തിലെ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം. ജീവനക്കാരിലും ഉയർന്ന വിദ്യാർത്ഥികളിലും നല്ലൊരു വിഭാഗവും നിലവിൽ റോഡ് യാത്രക്ക് ബസ്സിന് പകരം ഇരുചക്ര വാഹനങ്ങളെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് ബൈക്കുകൾ കൂടുതൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കെ ഭാവിയിൽ ബസ് യാത്രക്കാരുടെ എണ്ണം ഇനിയും കുത്തനെ ഇടിയാനാണ് സാധ്യത. ഇതോടെ ബസ് വ്യവസായം കൂടുതൽ തകർച്ചയിലേക്ക് കൂപ്പുകുത്തും.